ഹലോ, ഞാൻ ഇന്നൊരു കുട്ടി സാധനം നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഞാൻ ഐക്കയിൽ പോയപ്പോൾ വാങ്ങിയതാട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് പറഞ്ഞ് വാങ്ങിയതാണ്. ഐക്കയത്തെ ഇതിൻ്റെ പേര് സ്പ്രിറ്റ എന്നാണ്. ഐക്യ ഒരു സ്വീഡിഷ് ബ്രാൻഡാണ്, അതുകൊണ്ട് തന്നെ അവർ എഴുതുന്നതൊക്കെ സ്വീഡിഷ് ലാംഗ്വേജിലുമാണ്. അപ്പോൾ ഒന്ന് ഇത് വാട്ടർമെലൺ സ്കൂപ്പർ, വാട്ടർമെലൺ മെലൺ സ്കൂപ്പർ, പിന്നെ ഒരു സംഭവം അതിൻ്റെ കൂടെ ആപ്പിൾ കോർക്കട്ടർ, പിന്നെ സെസ്റ്റ് എടുക്കുന്നത് കേട്ടോ, ലെമൺ സെസ്റ്റൊക്കെ എടുക്കുന്ന, ഓറഞ്ച് സെസ്റ്റൊക്കെ എടുക്കുന്ന ഒരു സംഭവം. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല രസമായിട്ട് നമ്മൾ ഹോട്ടലുകളിലോ അല്ലെങ്കിൽ പാർട്ടിക്കൊക്കെ പോയാൽ നല്ല ഉരുണ്ട് വാട്ടർ മെലൺസൊക്കെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് നമുക്ക് വാങ്ങി നോക്കാം, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാമല്ലോ. നല്ല ക്യൂട്ടായിട്ട് നമുക്ക് ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കറക്റ്റായിട്ട് വെക്കാനൊക്കെ ആയിട്ട് എന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. ഇതിന് 10 ദിർഹംസിൽ താഴെയുള്ളൂ വില എന്നാണ് എൻ്റെ ഓർമ്മ. ഐക്കയുടെ പ്രൊഡക്ട്സൊക്കെ നല്ല ക്യൂട്ടായിരിക്കും. അപ്പോൾ ഈ 3 പ്രൊഡക്റ്റ് ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. ഇതാണ് വാട്ടർമെലൺ സ്കൂപ്പർ, മെലൺ സ്കൂപ്പർ, ഇത് ആപ്പിൾ കോർ കട്ടർ, ഇനി അടുത്തത് ലെമൺ സെസ്റ്റ് എടുക്കാനുള്ള സാധനം. അപ്പം നമുക്ക് ഇതാദ്യം ഇങ്ങനെയാണ് ഉപയോഗിക്കാമെന്ന് നോക്കാം. ആദ്യം മെലൺ സ്കൂപ്പർ തന്നെ ആവട്ടെ. അത് ഉപയോഗിച്ച് ഞാനൊരു വാട്ടർമെലനാണ് ആദ്യം സ്കൂപ്പ് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. വാട്ടർമെലൻ ഇങ്ങനെ സ്കൂപ്പർ ഒന്ന് റൗണ്ടാക്കി എടുക്കണം. റൗണ്ടാക്കി എടുത്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആവും. ഞാനിപ്പോൾ അത് അത്ര റൗണ്ടാക്കി എല്ലായിടത്ത് ഇതൊരു ക്രിസൻ മൂണിൻ്റെ ഷേപ്പിലായിപ്പോയി. എന്നാലും അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് ഉരുണ്ടിരിക്കും. നമുക്കപ്പോൾ ഒരെണ്ണൊക്കെ എടുത്ത് സുഖമായി കഴിക്കുകയും ചെയ്യാം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടില്ലേ കാണുമ്പോൾ തന്നെ. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല ബോൾസ് പോലെ ഉണ്ടാവും. നമ്മൾ പല പാർട്ടികളിലും മുമ്പ് കണ്ടിട്ടില്ല ഇങ്ങനെ ബോളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ പല സ്ഥലത്ത് വീടുകളിലൊക്കെ പോകുമ്പോൾ അപ്പോൾ മുതൽക്ക് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ ഇതെന്താ സംഭവം എന്ന്. അങ്ങനെ വാങ്ങിയതാണ് ഇതാ ഇങ്ങനെയൊന്ന് ഇതിനെ ജസ്റ്റ് കണ്ടോ, ഇതിനൊന്ന് ട്വിസ്റ്റ് ചെയ്ത് റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് റൗണ്ടായി കിട്ടും. ഇത് എന്ത് തരത്തിലുള്ള മെലണും സോഫ്റ്റ് ആയിട്ടുള്ള ഏത് ഫ്രൂട്ടും നമുക്കിതുകൊണ്ട് ഉപയോഗിക്കാം. വാട്ടർ മെലൺ മാത്രമല്ല ബാക്കി ഏത് മെലൺസ് വേണമെങ്കിലും ഉപയോഗിക്കാം. കണ്ടോ, നല്ല ഒരു പാത്രം നിറയെ ബോളുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേസ്റ്റ് കണ്ടോ, ഇത്രയും വേസ്റ്റേജ് വളരെ കമ്മിയാണ്. ഇനി കോർ കട്ടർ, ആപ്പിളിൻ്റെ കോറ് കളയുന്നതാണ് കേട്ടോ. നമുക്ക് കുരു ഒന്നും കളയാതെ ഇതിനെ ഒന്ന് ജസ്റ്റ് നിറക്കി വെച്ചാൽ മതി. മുകളിലെ ഭാഗം കുറച്ച് ഷാർപ്പാണ്. അപ്പോൾ അത് വെച്ചത് ഇങ്ങനെയൊന്ന് ആദ്യം ഒന്ന് അമർത്തുക, എന്നിട്ട് അതിനെ ഇതുമാതിരി ഒന്ന് ചുറ്റിച്ചെടുക്കുക നീറ്റായിട്ട്. അപ്പം നമുക്ക് പെർഫെക്റ്റായി കിട്ടും. ആപ്പിളിൻ്റെ ഷേപ്പ് പെർഫെക്റ്റ് ആണെങ്കിൽ പെർഫെക്റ്റായിട്ട് നമുക്കിത് കിട്ടുകയും ചെയ്യും. ചില ആപ്പിൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷേപ്പൊക്കെ അടിമോളൊന്നും കറക്റ്റ് അല്ലാത്തതിൽ കുറച്ച് പോകുമെന്ന് മാത്രം. എന്നാലും നമുക്ക് എളുപ്പമാണ്. കണ്ടോ, കോറ് മാത്രം വന്നു. അപ്പം നമുക്കിത് കട്ട് ചെയ്താക്കേ വേണ്ടൂ. വെറുതെ കുരു ഒന്നും കളയാനായിട്ട് വേറൊരു മാർഗവും വേണ്ട. അതും നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. ഇനി ഇതാ കോറിനെ ഒന്ന് പുറത്തെടുത്താൽ മതി. ഇത് കണ്ടോ, ഇതിനുള്ളിലൊന്നുമില്ല, നല്ല നീറ്റായിട്ട് ഹോള് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് തള്ളിക്കഴിഞ്ഞാൽ, താഴത്തുനിന്നൊന്ന് തള്ളിക്കഴിഞ്ഞാൽ നമുക്ക് ആ കോറ് വരികയും ചെയ്യും. അപ്പോൾ ഇതും കൊള്ളാമെന്ന് എനിക്ക് തോന്നി. നല്ല നീറ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാം. ഇതാണ് ലെമൺ സെസ്റ്റ്. ഇതിങ്ങനെ റൗണ്ടിലാണ് മുകൾ ഭാഗം ഇരിക്കുന്നത്. കുറച്ചൊരു ഷാർപ്നെസ് ഉണ്ട്. അപ്പോൾ ഇതിനെ എടുത്ത് കേക്കുകളിലും ബാക്കിയുള്ള സാധനങ്ങളിലും ഓറഞ്ച്, ലെമൺ അങ്ങനെയുള്ള സാധനങ്ങൾ കുറച്ച് കട്ടിയുള്ള തോലോടുകൂടിയുള്ളതിൻ്റെ സെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ സെസ്റ്റുകൾ ഇങ്ങനെയാണ് സാധാരണയായി എടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ കേക്കുകളിലൊക്കെ ഉപയോഗിക്കാൻ വളരെയധികം നല്ലതാണ്. വളരെ തിന്നായിട്ട് കേട്ടോ സെസ്റ്റ് വരുന്നത്. കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. അതിങ്ങനെ മണപ്പിച്ച് നോക്കി കഴിഞ്ഞാൽ ഓറഞ്ചിൻ്റെയൊക്കെ മണം അല്ലെങ്കിൽ ലെമണിൻ്റെയൊക്കെ മണം സൂപ്പറായി വരുന്നുണ്ട്. അപ്പം പിടികിട്ടിയില്ലേ, നമ്മുടെ പല റെസ്റ്റോറൻറ്റുകളിൽ പോയാലും ഫ്രൂട്ട്സ് എങ്ങനെയാണ് ബോൾ പോലെ ഇരിക്കുന്നതെന്നും, അതുപോലെ തന്നെ കുരു കളയാനുള്ള എളുപ്പമാർഗ്ഗം, നമ്മുടെ ആപ്പിളിലെ കുരു കളയാനുള്ള എളുപ്പമാർഗ്ഗവും കൊള്ളാമല്ലേ. അതുപോലെ തന്നെ ലെമൺ സെസ്റ്റർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, തിന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ പ്രോഡക്ട്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ. താങ്ക് യു.